ഏവർക്കും നമസ്കാരം. മാസ് ഡ്രീംസ് എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉണ്ടാകുന്ന ചില നിത്യജീവിതത്തിലെ ചില പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗമാണ്, അല്ലെങ്കിൽ കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലാദ്യത്തേത് നെഞ്ച് എരിച്ചിലിനുള്ള പരിഹാരമാണ്. അതിനായി ചെയ്യേണ്ടത്, നെഞ്ചെരിച്ചിലിന് വാഴക്കൂമ്പിൻ്റെ തോരൻ കഴിക്കുന്നത്, അതായത് വാഴക്കൂമ്പ് കുരുമുളക് ചേർത്ത് തോരൻ വെച്ച് കഴിക്കുന്നത് നെഞ്ചെരിച്ചിലിന് ശമനം ലഭിക്കുന്ന ഒരു പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന പൂപ്പലിനും രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ ഗുണം ചെയ്യുന്ന ഒരു പരിഹാരം, നമ്മൾ കുളിക്കുമ്പോൾ ആ കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്ത് കുളിക്കുകയാണെങ്കിൽ ശരീരത്തുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾക്കും അതുപോലെ പൂപ്പൽ ബാധകൾക്കും രോഗപ്രതിരോധ ശേഷിക്കും ഉപകരിക്കുന്ന ഒരു പരിഹാര മാർഗമാണ് കുളിക്കുന്ന വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കുളിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ശരീര ക്ഷീണം മാറുന്നതിന് പാലും തേനും ചേർത്ത പാനീയം കഴിക്കുന്നത് ശരീരക്ഷീണം അകറ്റുന്നതിനുള്ള ഒരു പരിഹാര മാർഗമാണ്. പാലും തേനും ചേർത്ത് ഉള്ള പാനീയം കഴിക്കുന്നത് ശരീര ക്ഷീണം മാറുന്നതിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ദഹനക്കേട് മാറുന്നതിനായി ഇഞ്ചിനീരും തേനും സമം ചേർത്ത് കഴിക്കുന്നത് നമുക്കുണ്ടാകുന്ന ദഹനക്കേടിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ഇഞ്ചിനീരും തേനും സമാസമം ചേർത്ത് കഴിക്കുന്നത് നമുക്കുണ്ടാകുന്ന നെഞ്ചെരിച്ചിലിന് പരിഹാര മാർഗമാണ്. അതുപോലെ തന്നെ ഇക്കിൾ മാറുന്നതിന് ചെറുനാരങ്ങ നീരിൽ തിപ്പലി അരച്ച് ചേർത്ത് കഴിക്കുന്നത് ഇക്കിൾ മാറുന്നതിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ഇക്കിൾ മാറുന്നതിനായി ചെറുനാരങ്ങ നീരിൽ തിപ്പലി അരച്ച് ചേർത്ത് കഴിക്കുക. ഇത് നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുള്ള ഇക്കിൾ മാറുന്നതിന് ഉള്ള ഒരു നല്ല പരിഹാര മാർഗമാണ്. ഈ ചാനൽ കൂടി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം കൂടി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണ ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.